എല്ലാവർക്കും നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഏറ്റവും പുതിയ വേക്കൻസികളാണ്. അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള, വിശ്വസിക്കാൻ കൊള്ളാവുന്ന, ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഏജൻസികൾ വഴി ക്രൂഷിപ്പ് മേഖലയിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. കാരണം അത്രത്തോളം വേക്കൻസികളാണ് ഈ ഒരു മേഖലയിലേക്ക് തുറന്നു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിനു മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്ക് വേണ്ടി എൻ്റെ പേര് ജോസഫ് റിച്ചു. കഴിഞ്ഞ ഒരുപാട് കാലങ്ങളായിട്ട് ഞാൻ ക്രൂഷിപ്പ് മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അവിടുത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇതുപോലെയുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ്, ആ ഇൻ്റർവ്യൂവിന് പങ്കെടുക്കാൻ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, അതായത് ക്രൂഷിപ്പ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുന്ന ഒരു ചാനലാണ് നമ്മളുടേത്. അപ്പോൾ ഈ ഒരു മേഖലയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ, അതുപോലെ തന്നെ ഈ ഒരു മേഖലയിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നവരിലേക്കും കൂടെ നമ്മുടെ ചാനലിൽ എത്തിക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ചാനലും വീഡിയോസും എല്ലാവർക്കും 100% ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഇന്നത്തെ ജോബ് വേക്കൻസിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമ്മളുടെ വീഡിയോൻ്റെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഇന്ന് ഹോട്ടൽ മാനേജ്മെൻറ്റുകാർക്ക് വേണ്ടി മാത്രമല്ല എല്ലാ മേഖലയിലുള്ളവർക്കും വേണ്ടിയുള്ള വേക്കൻസികളാണ് നമ്മുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഒരുപാട് പേര് ഒരുപാട് പ്രാവശ്യം നമ്മുടെ കമൻറ്റ് ബോക്സിലും അല്ലാതെയും ചോദിച്ചതാണ് അപ്പോൾസ്റ്ററിയും, കാർപ്പൻറ്ററും, പെയിൻറ്ററും, അതുപോലെ തന്നെ മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള IT-യുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലേക്കുള്ള വേക്കൻസികളെക്കുറിച്ച്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിങ്ങൾ ITIയിൽ പഠിച്ച് അതിനുശേഷം ട്രെയിനിങ് ചെയ്ത് ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യുന്നവരാണ് എങ്കിൽ, നിങ്ങൾക്ക് 21 വയസ്സ് തികഞ്ഞു, നിങ്ങൾക്ക് ബേസിക് ഇംഗ്ലീഷ് നോളജ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു മേഖലയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ ഇതിൽ വിസയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് C1D വിസയെക്കുറിച്ച്, അത് പ്രിഫർഡ് ആണ് എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായി വേണം എന്നല്ല. ഉണ്ടെങ്കിൽ നല്ലത്, കുറച്ചുകൂടെ ഫാസ്റ്റ് ആവും, പെട്ടെന്ന് ജോലി കിട്ടാൻ എളുപ്പവുമാവും. ഇല്ലാത്തവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും കാര്യങ്ങളും ഞാൻ ഈ ഡിസ്പ്ലേ തന്നെ കാണിച്ചിട്ടുണ്ട്. അല്ല നിങ്ങൾക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാൻ ഭാഗത്തിന് നമ്മളുടെ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഞാനത് ചേർത്തിട്ടുണ്ട്. ഇതിൻ്റെ മാത്രമല്ല, ഇനി അങ്ങോട്ട് പറയാൻ പോകുന്ന എല്ലാ വേക്കൻസികളുടെയും ലിങ്കും അതുമായിട്ട് ബന്ധപ്പെട്ട ഡീറ്റെയിൽസും ഞാൻ താഴെ ചേർത്തിട്ടുണ്ടാകും. അതുപയോഗിച്ച് നിങ്ങൾ അപ്ലൈ ചെയ്യുക. അടുത്ത വേക്കൻസീസ് വന്നിരിക്കുന്നത് വീഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. വീഷിപ്പ് പൊതുവേ ഓൺലൈൻ ഇൻ്റർവ്യൂസാണ് നടത്തി വരുന്നത്. പക്ഷേ ഈ തവണ അവർ ഷെഫുമാർക്ക് വേണ്ടി ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി മുംബൈയിലും ദില്ലിയിലും എല്ലാം ഇത് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾക്ക് അവസരം വന്നിരിക്കുന്നത് ഗോവയിലാണ്. അപ്പോൾ ഈ വരുന്ന 22, 23 തീയതികളിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്ത് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും 100% നിങ്ങളുടെ പ്രൊഫൈൽ പൂർത്തീകരിച്ചിരിക്കണം. അതിനുവേണ്ട ലിങ്കും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോൻ്റെ താഴെ ചേർത്തിട്ടുണ്ടാകും. അതിൽ പ്രധാനമായിട്ടും നിങ്ങളുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ 10 ഫയലുകൾ അപ്ലോഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിൽ നിങ്ങളുടെ പാസ്പോർട്ട്, അതുപോലെ തന്നെ നിങ്ങളുടെ എല്ലാ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളും എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റുകളും കമ്പൈൻ ചെയ്ത് നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ പ്രൊഫൈൽ നല്ലതാണ് എങ്കിൽ ഇവരുടെ ഓൺലൈൻ ഇൻ്റർവ്യൂയിലേക്കും നിങ്ങൾക്ക് മാറ്റിത്തരാൻ ചാൻസ് ഉണ്ട്. ഷെഫുമാർക്ക് വേണ്ടി മാത്രമല്ല ഞാനീ പറയുന്നത്, ഏതൊരു തരത്തിലുള്ള തൊഴിൽ മേഖലയിലുള്ളവരാണെങ്കിലും, അതായത് ഷിപ്പിംഗ് മേഖലയിൽ വർക്ക് ചെയ്യാൻ പ്രാപ്തരായിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവരുടെ സൈറ്റിൽ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഇവർ ഓൺലൈനായിട്ടും നിങ്ങൾക്ക് ഇൻ്റർവ്യൂ സ്കെഡ്യൂൾ ചെയ്ത് തരുന്നതാണ്. പിന്നെ പ്രോസസ്സിങ്ങും കാര്യങ്ങളുമെല്ലാം വളരെ ഫ്രീ ആൻഡ് ഫാസ്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ മറ്റുള്ള കമ്പനികൾ മെഡിക്കലിനെല്ലാം ക്യാഷ് മേടിക്കുമ്പോൾ ഇവർ ഫ്രീ ഓഫ് കോസ്റ്റിലാണ് അതെല്ലാം നമ്മൾക്ക് ചെയ്തു തരുന്നത്. അപ്പോൾ ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യുക. പിന്നെ ഞാൻ ഈ മിക്സ് ചെയ്ത് കാണിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ലൈഡുകളും എല്ലാ വേക്കൻസികളും തന്നെ വീഷിപ്പുമായിട്ട് ബന്ധപ്പെട്ടത് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് പറയാത്തത്. ഷെഫുമാരുടെ കാര്യത്തിൽ ഞാൻ എന്താണോ പറഞ്ഞത് അതുപോലെ തന്നെയാണ് ഇതിലേക്കും അപ്ലൈ ചെയ്യേണ്ടത്. പിന്നെ ഒരു വ്യത്യാസം, ഇപ്പോൾ കുക്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് മാത്രമാണ് ഓഫ്ലൈൻ അഥവാ ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ നടത്തുന്നത്. ഇതിലേക്ക് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് നിങ്ങളുടെ പ്രൊഫൈലെല്ലാം കറക്റ്റ് ആയതിനു ശേഷം നിങ്ങളുടെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാം. നിങ്ങൾ അവരുടെ ഒരു പരിഗണനാ ലിസ്റ്റിലാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഓൺലൈൻ സൂം മീറ്റിംഗ് വഴി ഈ ഇൻ്റർവ്യൂവിൽ അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് ഈ ഒരു മേഖലയിലേക്ക് വരുവാൻ സാധിക്കുന്നതായിരിക്കും. അടുത്ത നമ്മളുടെ വേക്കൻസികൾ എന്ന് പറയുന്നത് ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഹൗസ് കീപ്പിങ്ങും സർവീസും ഫ്രണ്ട് ഓഫീസും ലോണ്ട്രിയും അതുപോലെ തന്നെ ഷെഫുമാരും എല്ലാവർക്കും വേണ്ടിയുള്ള വേക്കൻസികളാണ്. പക്ഷേ ഈ വേക്കൻസികൾ ഓപ്പൺ ആയിരിക്കുന്നത് ദുബായിലാണ്. നമ്മളുടെ വീഡിയോ കാണുന്ന ദുബായിലുള്ളവരും അതുപോലെ തന്നെ നിങ്ങളുടെ പരിചയത്തിലുള്ള ദുബായിൽ ഇപ്പോൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരിലേക്കും കൂടെ ഈ ഒരു വേക്കൻസികൾ എത്തിക്കുക. മറ്റൊന്നും കൊണ്ടല്ല, ഇന്ന് അവർ ദുബായിൽ മേടിക്കുന്നതിൻ്റെ 1-2 ഇരട്ടി സാലറി ഈ ഒരു മേഖലയിലേക്ക് അവർ കടന്നു വരികയാണെങ്കിൽ ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, ദുബായിൽ നിന്നെല്ലാം അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യൻ CDC എല്ലാം എടുക്കേണ്ട ടൈം നമ്മൾക്ക് വേസ്റ്റ് ആവില്ല. വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു മേഖലയിലേക്ക് വരുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളും ഞാൻ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് ഇൻ്റർവ്യൂവിന് പോകാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. നേരത്തെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത എയർബോർഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ ഷെയർ ചെയ്തത്
നമ്മളുടെ ITI പഠിച്ചവർക്ക് വേണ്ടിയുള്ളതായിരുന്നുവെങ്കിൽ ഇത് ഹോട്ടൽ മാനേജ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അതായത് ഹോട്ടലിലെ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്ക് വേക്കൻസി ഉണ്ട്. പ്രത്യേകിച്ച് ഫീമെയിൽസിന് ഹൗസ് കീപ്പിംഗ് ക്ലീനറായിട്ട് വേക്കൻസി ഉണ്ട്, ലോണ്ട്രിമാന് വേക്കൻസി ഉണ്ട്, സ്റ്റോർ കീപ്പർ എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് ഒരു സ്റ്റാർ ഹോട്ടലിലോ അല്ലെങ്കിൽ ഹോട്ടൽ ഡിപ്പാർട്ട്മെൻറ്റുകളിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്കാണ് ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഗാലി യൂട്ടിലിറ്റിയെക്കുറിച്ച് ഒരു വേക്കൻസി കൂടി ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ട് പറയുന്നില്ല. മറ്റൊന്നും കൊണ്ടല്ല, നമ്മളുടെ വീഡിയോ കാണുന്ന ഏറെക്കുറെ പേർ എന്ന് പറയുന്നത് ഈ ഒരു മേഖലയിൽ ആദ്യമായിട്ട് വരുവാൻ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ ഇതിൽ കാണിച്ചിരിക്കുന്ന ഗാലി യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഷിപ്പിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് വേണ്ടി മാത്രമാണ്. പക്ഷേ ബാക്കി 4 പൊസിഷനുകളിലേക്കും നിങ്ങൾക്കും തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം. അതായത് നിങ്ങളൊരു 5 സ്റ്റാർ ഹോട്ടലിൽ നല്ല റെപ്യൂട്ടഡ് ആയിട്ടുള്ള റിസോർട്ടിലോ ഒക്കെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഗോ ഹെഡ്, ഇതിൽ കിട്ടാനുള്ള ചാൻസ് വളരെയധികമാണ്. അടുത്തതായിട്ട് നമ്മളുടെ വേക്കൻസി വന്നിരിക്കുന്നത് കാമാക്സിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് എനിക്ക് വെയിറ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട വേക്കൻസികൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. കാരണം ഒരുപാട് നാളായി ഒരുപാട് പേര് ചോദിക്കുന്നു. ഹൗസ് കീപ്പിങ്ങിൻ്റെ വേക്കൻസി വരുന്നുണ്ട്, ഷെഫുമാരുടെ വേക്കൻസി വരുന്നുണ്ട്, എല്ലാ രീതിയിലുള്ള വേക്കൻസി വരുന്നുണ്ട്. പക്ഷേ വെയിറ്റർമാർക്ക് വേണ്ടി മാത്രം വരുന്നില്ല എന്നതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ പരാതി പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഈ വേക്കൻസികൾ നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അസിസ്റ്റൻറ്റ് വെയിറ്ററായിട്ട് മെയിലിനും ഫീമെയിലിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. മുന്നേയുള്ള വേക്കൻസികളെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ 2 വർഷത്തിൽ കുറയാത്ത എക്സ്പീരിയൻസും നിങ്ങൾ 21 വയസ്സ് തികഞ്ഞ ഒരു വ്യക്തിയുമാണ് എങ്കിൽ നിങ്ങൾക്കും തീർച്ചയായിട്ടും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ വെയിറ്ററായിട്ട് അപ്ലൈ ചെയ്യുമ്പോൾ മറ്റൊരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ വെയിറ്ററാണ്, ഗസ്റ്റുമായിട്ട് ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷനിൽ വരുന്ന ആളായതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഇംഗ്ലീഷിൻ്റെ ഒരു സ്കില്ലെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നന്നായി തന്നെ അവർ ചെക്ക് ചെയ്യും എന്നാണ് ഇതുവരെ ഇൻ്റർവ്യൂ പോയവരിൽ നിന്ന് എനിക്ക് അറിയാൻ സാധിച്ചത്. വീണ്ടും ദുബായിലുള്ളവർക്ക് വേണ്ടിയാണ് വേക്കൻസികൾ ഓപ്പൺ ആയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെയുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളും തന്നെയാണ് ഇവിടെയും നിങ്ങൾക്ക് ആവശ്യമായിട്ട് വരുന്നത്. പക്ഷേ ഒരു വ്യത്യാസം മാത്രം, നിങ്ങൾ കറൻ്റ്ലി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. നിങ്ങൾക്ക് ഏകദേശം 1 വർഷക്കാലത്തോളം നിങ്ങളവിടെ ഉണ്ടാവുമെങ്കിൽ മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ അവർ സ്വീകരിക്കുകയുള്ളൂ. അല്ല, നിങ്ങൾ വിസിറ്റിംഗ് വിസയിൽ മറ്റൊരു ജോലിയുടെ കാര്യത്തിനോ മറ്റുമായിട്ട് വന്നിരിക്കുന്നവരാണ് എങ്കിൽ ഇതിലേക്ക് അപ്ലൈ ചെയ്ത് സമയം കളയാതിരിക്കുക. കാരണം വൺസ് നിങ്ങൾ സെലക്ട് ആയി കഴിഞ്ഞാൽ ഏകദേശം 5 മാസമോ 6 മാസമോ എടുക്കും ഇത് പൂർത്തിയാക്കാനായിട്ട്. അപ്പോൾ അത്രയും നാൾ നമ്മളവിടെ ഉണ്ടായിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അല്ലെങ്കിൽ മറ്റൊരു ഓപ്ഷൻ ഇല്ല എന്നിരിക്കെയാണ് ഇവരിങ്ങനെയൊരു തീരുമാനം പറയുന്നത്. അവിടെ കറൻ്റ്ലി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഈ വേക്കൻസികൾ വന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർ ഈ ഒരു ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യുക. അതുമാത്രമല്ല, നിങ്ങൾക്ക് പരിചയമുള്ളവരിലേക്കും കൂടെ ഇങ്ങനെയുള്ള വേക്കൻസികൾ എത്തിക്കുക. ഒരുപാട് പേരാണ് ഈ ഒരു മേഖലയിലേക്ക് വരുവാനായിട്ട് നല്ലൊരു ഏജൻറ്റും അല്ലെങ്കിൽ കള്ളത്തരമില്ലാതെ വരണം എന്നൊക്കെ ആഗ്രഹിക്കുന്നത്. അവർക്കെല്ലാം പറ്റുന്ന വേക്കൻസികൾ തന്നെയാണ് ഞാൻ ഈ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വേക്കൻസികൾ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള ഷിപ്പിംഗ് മേഖലയിലേക്ക് വരണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയുള്ള വേക്കൻസികളും ഷിപ്പിംഗ് മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.